ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കിഡിലൻ ഷെയ്ക്കാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിൽ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കിയതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു മിക്സീൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ആദ്യം 1/4 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പിന്നെ വീണ്ടും 1/4 കപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പീനട്ട് ബട്ടർ ഷേക്കാന്നല്ല ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പീനട്ട് ബട്ടർ ഞാൻ എടുത്തിട്ടുണ്ട്. അത് പീനട്ട് ബട്ടറിൻ്റെ ക്രഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഈ ഒരു ക്രഞ്ചി, വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് പീനട്ട് ബട്ടറിൻ്റെ ക്രീമിയും വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും, അത് ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ക്രഞ്ചി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്, കുടിക്കുന്നതിൻ്റെ ഇടയിൽ കടിക്കാനും കിട്ടും, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് അടിച്ചെടുത്തിട്ട് വരാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു പീനട്ട് ബട്ടർ ഷേക്ക്. പിന്നെ നമ്മളെല്ലാ ഷേക്കും ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. നമുക്ക് വെൽക്കം ഡ്രിങ്ക് ആയിട്ടെല്ലാം കൊടുക്കാൻ പറ്റുന്ന, പാർട്ടികളിലെല്ലാം അടിപൊളിയായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കും കൂടിയാണ്. അപ്പോൾ ഇതിന് ചെറിയ രീതിയിൽ ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ആ പീനട്ട് ബട്ടർ ഈ ഗ്ലാസ്സിൽ ഈ സൈഡിലൊക്കെ ഞാൻ ചെയ്യുന്ന പോലെ, വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്തതേ ഉള്ളൂ. ഇപ്പോൾ 2 ഗ്ലാസ്സിലായിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പിന്നെ ആ സൈഡിലൊന്നും മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റേ പീനട്ട് ഉണ്ടല്ലോ, സാൾട്ടഡ് പീനട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിപ്പം കടയിൽ നിന്ന് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ അത് എടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് ഇതേപോലെ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ആ ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് പീനട്ട് ബട്ടറിൻ്റെ ക്രീമിയാണ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പീനട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അന്നേരം നല്ല രസമാണ് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ. ഞാനിപ്പോൾ ഇത് ക്രഞ്ചി ഉപയോഗിച്ചത് കൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കാണ്ടിരുന്നത്. അപ്പോൾ അത് ചേർക്കുമ്പം കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് 2 ഗ്ലാസ്സും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടിച്ച് വെച്ച ഷേക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എന്തോ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഈ ഒരു ഷേക്ക് കുടിക്കുമ്പോൾ ഉണ്ട്. പിന്നെ വെറുതെ പറയുന്നതല്ല, നല്ല എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുവരെ ഇത് ട്രൈ ചെയ്യാത്തവർ ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കാരണം ആർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, അത്രയും നല്ല ടേസ്റ്റാണ്. നമ്മൾ പീനട്ട് ബട്ടർ വാങ്ങിക്കഴിഞ്ഞാൽ ബ്രെഡിലൊക്കെ, ചപ്പാത്തിയിലും ബ്രെഡിലൊക്കെ അല്ലേ പിന്നെ കഴിക്കലേ. അപ്പോൾ പിന്നെ ജ്യൂസാക്കിയിട്ട് ഇതേപോലെ ഷേക്കെല്ലാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. നമ്മളെ പാർട്ടികളിലും അതുപോലെ തന്നെ വെൽക്കം ഡ്രിങ്ക് ആയിട്ടും അതുപോലെ ഇപ്പോൾ ചൂട് കാലത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.